നമസ്കാരം. ക്ലാസിക് ക്ലബ് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. നമുക്ക് നമ്മുടെ ഫോണിൽ ഇഷ്ടമുള്ള റിംഗ് ടോൺ സെറ്റ് ചെയ്യാറുണ്ട്, പ്രത്യേകിച്ച് ആൻഡ്രോയിഡ് ഫോണിൽ. എന്നാൽ അത് ഐഫോണിൽ വരുമ്പോഴത്തേന് താരതമ്യേന കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് എങ്ങനെയാണ് നമുക്ക് ഒരു ഐഫോണിൽ നമുക്കിഷ്ടമുള്ള റിംഗ് ടോൺ സെറ്റ് ചെയ്യുന്നതെന്ന് വിവരിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് 13 Pro Max ആണ്. നമുക്ക് ഈ ഫോണിൽ തന്നെ എങ്ങനെയാണ് ഐഫോണിൽ നമുക്കിഷ്ടമുള്ള ഒരു റിംഗ് ടോൺ സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പ് ലോഗോ വരട്ടെ. ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ ധാരാളം ഉണ്ടാവും. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ തുടങ്ങുകയായി. ആവശ്യമുള്ള ഇടങ്ങളിൽ കൂടുതൽ ക്ലാരിറ്റിക്കായി സ്ക്രീൻ റെക്കോർഡ് കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഐഫോണിൽ നമുക്ക് ഇഷ്ടമുള്ള റിംഗ് ടോൺ സെറ്റ് ചെയ്യുവാൻ ആദ്യമായി വേണ്ടത് ഗാരേജ് ബാൻഡ് എന്ന ഒരു ആപ്പാണ്. അതിനായി നേരെ ആപ്പ് സ്റ്റോറിൽ പോവുക, ഗാരേജ് ബാൻഡ് എന്ന് സെർച്ച് ചെയ്യുക. ഈ ഗാരേജ് ബാൻഡിൽ ക്ലിക്ക് ചെയ്യുക. എത്തിപ്പോയി. ഈ ഫോണിൽ ഓൾറെഡി ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഇവിടെ ഓപ്പൺ എന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഫോൺ സ്ക്രീൻ ഓട്ടോമാറ്റിക്കായിട്ട് റൊട്ടേറ്റ് ആവും. അതുകൊണ്ട് ഫോൺ ഹൊറിസോണ്ടലായി പിടിക്കുക. ആദ്യമായി നമുക്ക് ഇവിടെ ഒരു ബെൽ ഐക്കൺ കാണാം. അത് ഓഫ് ചെയ്യുക. സൗണ്ട് റെക്കോർഡ് ചെയ്യുമ്പോഴാണ് അത് നമുക്ക് ആവശ്യം വരിക. റിംഗ് ടോൺ സെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അടുത്തത് നമുക്ക് ചെയ്യേണ്ടത് ഇങ്ങേയറ്റത്ത് ഒരു പ്ലസ് പോയിൻ്റ് കാണാം. ഇതൊരു ടൈമറാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. അത് ഐഫോണിൽ റിംഗ് ടോൺ സെറ്റ് ചെയ്യുന്ന സമയത്ത് മിനിമം 30 സെക്കൻഡ്സ് ആണ് ആവശ്യമുള്ളത്. ആ 30 സെക്കൻഡ്സ് ഇവിടെ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആവും. ഇവിടെ ഇപ്പോൾ 9 bars എന്നാണ് കിടക്കുന്നത്. അത് നമ്മൾ 30 bars ആക്കുന്നു. ഇനി ആ വിൻഡോയിൽ നിന്ന് എക്സിറ്റ് ആകുന്നു. അതിനായി സ്ക്രീനിൽ ഏതെങ്കിലും ഭാഗത്ത് ടച്ച് ചെയ്യുക. അടുത്തത് ഫോണിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന നമുക്ക് റിംഗ് ടോൺ ആക്കുവാൻ ഇഷ്ടമുള്ള മ്യൂസിക് എടുക്കുക എന്നതാണ്. അതിനായി ഫോണിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ടോപ്പിൽ മൂന്നാമതായി കാണുന്ന ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു ട്രാക്ക് കിട്ടും. ശേഷം റൈറ്റ് സൈഡ് ടോപ്പിൽ ഈ കാണുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന ഈ വിൻഡോയിൽ ആപ്പിൾ ലൂപ്സ്, ഫയൽസ്, മ്യൂസിക് എന്നീ ഹെഡിങ്ങുകൾ കാണാം. അതിൽ ഫയൽസിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന മ്യൂസിക്കുകൾ കാണാം. അതിൽ നമുക്കിഷ്ടമുള്ള മ്യൂസിക് ഈ ട്രാക്കിൽ കൊണ്ടുവരുന്നതിനായി പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കുക. ഇനി ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അറിയുന്നതിനായി പ്ലേ ചെയ്ത് നോക്കാം. ഇനി നമുക്കിത് സേവ് ചെയ്യണം. അതിനായി ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആദ്യത്തെ ഐക്കൺ, ഈ താഴോട്ടുള്ള ആരോ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മൈ സോങ് എന്നൊരു വിൻഡോ ഓപ്പൺ ആവും. അതിൽ ക്ലിക്ക് ചെയ്യുക. സോങ് സേവ് ചെയ്യുമ്പോൾ പേര് കൊടുത്തിട്ടില്ലെങ്കിൽ ഡിഫോൾട്ടായിട്ട് വരുന്ന പേര് മൈ സോങ് 1 2 3 4
അങ്ങനെയായിരിക്കും. ഇതിൽ ലാസ്റ്റ് സേവ് ചെയ്തത് മൈ സോങ് 6. ഇതിൻ്റെ പേര് നമുക്ക് ഇവിടെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അതിനായി ലോങ് പ്രസ് ചെയ്യുക, ദെൻ റീനെയിം ക്ലിക്ക് ചെയ്യുക. നമുക്കിഷ്ടമുള്ള പേര് അവിടെ ടൈപ്പ് ചെയ്യാം. 1 2 3 എന്നോ ABC എന്നോ ഒക്കെ. അപ്പോൾ നമ്മൾ ക്ലൈമാക്സിലേക്ക് കിടക്കുകയാണ്. നമുക്കിഷ്ടമുള്ള ഈ സോങ് എങ്ങനെ റിംഗ് ടോണായി സെറ്റ് ചെയ്യാം. വീണ്ടും സോങ്ങിൽ ലോങ് പ്രസ് ചെയ്യുക. പ്രത്യക്ഷപ്പെടുന്ന വിൻഡോയിൽ ഷെയർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് സോങ്, റിംഗ് ടോൺ, പ്രൊജക്റ്റ് എന്നിങ്ങനെ 3 ഹെഡിങ്ങുകൾ കാണാം. അതിൽ റിംഗ് ടോണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന ഈ വിൻഡോയിൽ കണ്ടിന്യൂസ് പ്രസ് ചെയ്യുക. എക്സ്പോർട്ട് റിംഗ് ടോൺസ് എന്ന വിൻഡോയിൽ എക്സ്പോർട്ട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എക്സ്പോർട്ട് പ്രോസസ്സിംഗ് ഒരു 2-3 സെക്കൻഡ് ഉണ്ടാവും. അതിനുശേഷം ഒരു വിൻഡോ റിംഗ് ടോൺ എക്സ്പോർട്ട് സക്സസ്ഫുൾ എന്ന് വരും. അത് ഓക്കെ പ്രസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ ആപ്ലിക്കേഷനിൽ നിന്ന് എക്സിറ്റ് ആവുന്നു. അപ്പോൾ നമ്മുടെ ഫോണിൻ്റെ മെയിൻ പേജിൽ വന്നു. ഇനി നമ്മൾ പോകുന്നത് സെറ്റിങ്സിലാണ്. സെറ്റിങ്ങിൽ പോവുക. അതിനുശേഷം ഫസ്റ്റ് പേജിൽ സൗണ്ട്സ് എന്ന അതിൽ ക്ലിക്ക് ചെയ്യുക. സൗണ്ടിൽ പോകുമ്പോൾ നമുക്കവിടെ താഴെ റിംഗ് ടോൺ എന്ന് കാണാം. കണ്ടില്ലേ, റിംഗ് ടോൺ. അതിൽ പ്രസ് ചെയ്യുക. അതിൽ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നേരത്തെ കൊടുത്തിരിക്കുന്ന ആ ഫയൽ നെയിം നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് അത് പ്രസ് ചെയ്യുക. അപ്പോൾ ആ സോങ് പ്ലേ ആവുന്നു. ബാക്ക് അടിക്കുന്നു. ഇവിടെ റിംഗ് ടോൺ 1 2 3 എന്ന് അല്ലെങ്കിൽ റിംഗ് ടോൺ ABC എന്ന് പേര് വരുന്നു. നമുക്കവിടെ കാണാൻ പറ്റും. ഇങ്ങനെയാണ് നമുക്ക് ഒരു ഐഫോണിൽ നമുക്കിഷ്ടമുള്ള ഒരു സോങ് റിംഗ് ടോണായി സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇത്തിരി പ്രോസസ്സുണ്ട് എങ്കിൽ കൂടിയും ഒരു 1-2 പ്രാവശ്യം ഇത് ചെയ്ത് കഴിയുമ്പോൾ ഈസിയായി നമുക്കത് ചെയ്യാൻ പറ്റും. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. മനോഹരമായ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ബൈ.